രണ്ട് ദിവസമായി പെയ്യുന്ന കനത്ത മഴയിൽ കണ്ണൂർ ജില്ലയുടെ പല ഭാഗങ്ങളിലും വെള്ളം കയറിയിരിക്കുകയാണ്. കണ്ണൂർ പ്ലാസയിൽ മരം പൊരിഞ്ഞു വീണ് 3 വാഹനങ്ങൾ തകർന്നിട്ടുണ്ട്. കാര്യമായി ആർക്കും പരിക്കില്ലാതെ തന്നെ രക്ഷപ്പെട്ടിരിക്കുന്നു. അതൊരു ഭാഗ്യം തന്നെയാണ്. വലിയ മരമാണ് പൊരിഞ്ഞു വീണിരിക്കുന്നത്. എന്തായാലും കാലവർഷം ശക്തി പ്രാപിച്ചതിന് ശേഷം കണ്ണൂർ ജില്ലയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നത്. അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിൽ ഒരാൾ വെള്ളക്കെട്ടിൽ വീണ് മരിച്ചു എന്നുള്ളൊരു വാർത്ത കൂടി വരുന്നുണ്ട്. ഒരു ബഷീർ എന്നൊരു വ്യക്തിയാണ് മരിച്ചിട്ടുള്ളത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് സമാധാനം കിട്ടട്ടെ എന്ന് നിങ്ങളോടൊപ്പം ഞാനും പ്രാർത്ഥിക്കുന്നു. കണ്ണൂർ ജില്ലയിൽ മഴ കനക്കുന്നതോടൊപ്പം ജാഗ്രതാ നിർദ്ദേശം അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും പുഴയോക്കിനും മറ്റ് സ്ഥലങ്ങളിലൊക്കെ നിൽക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും വളർത്തുമൃഗങ്ങളെ, അതായത് നമ്മൾ വീട്ടിൽ നിന്ന് വളർത്തുന്ന മൃഗങ്ങളെ ഒന്നും തന്നെ പുഴക്കരയിൽ നിന്ന് കൊണ്ടുപോയി കെട്ടിയിടാതെ സൂക്ഷിക്കണമെന്നും, അതുപോലെ കണ്ണൂർ ജില്ലയിലെ പിടയങ്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് ഇന്നൊരു പശു ഒഴുക്കിൽപ്പെട്ട് പോയിട്ടുണ്ട്. അത് ചത്തുപോയി എന്നുള്ള വാർത്ത കൂടി വരുന്നുണ്ട്. എന്തായാലും കാലവർഷം കനത്തുകൊണ്ടിരിക്കുകയാണ്. നിർത്താതെയുള്ള മഴയാണ്. വരും ദിവസങ്ങളിലും കാലവർഷത്തിന് ഇതേ തന്നെ അവസ്ഥയുണ്ടാവുമെന്ന് തന്നെയാണ് പറയുന്നത്. സ്കൂൾ കോളേജുകൾക്കും മദ്രസകൾക്കൊക്കെ സർക്കാർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയിൽ റെഡ് അലാർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തായാലും ഇക്കൊല്ലത്തെ മഴ ഈ ജൂലൈ മാസത്തിലാണ് ശക്തി പ്രാപിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിലും കനത്ത മഴ ഉണ്ടാവുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. മഴ നമുക്ക് ആവശ്യമാണ്, അനിവാര്യമാണ്. പക്ഷേ മഴയിൽ നിന്നുള്ള ദോഷങ്ങളിൽ നിന്ന് നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി